ചെന്നൈയിൽ എക്സ്പ്ലോറേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ നമുക്ക് മീനൊക്കെ കൂട്ടി നല്ലൊരു ഊണ് കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയപ്പോൾ കയറിയ റെസ്റ്റോറൻറ്റിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാടിലെ മേന്മ റെസ്റ്റോറൻറ്റ്. ആ നാട്ടുകാർക്ക് ശരിക്കും അറിയാവുന്ന റെസ്റ്റോറൻറ്റാണ്. നമുക്ക് അറിയാത്തവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും, ഗൂഗിൾ മാപ്പിൻ്റെ ക്ലിക്ക് ചെയ്താൽ കാണാവുന്നുള്ളൂ. മീനും അത് സംബന്ധമായ കുറേ വിഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഫേമസ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ ഇതിൽ തിലോപ്പ പോലത്തെ മീനുകൾ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. നോർമൽ മീനാണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ മീലിന് വേണ്ടി നമുക്ക് ഇല വെച്ചു, അത് കഴുകി വൃത്തിയാക്കാനുള്ള ആദ്യത്തെ സംഭവം. ഇവിടെ ഡിഫറെൻ്റ് ആയൊരു സംഭവം വെച്ചാൽ മേശപ്പുറത്തിൽ ഈ രണ്ട് കറികളാണ്, ഈ രണ്ട് ഒഴിച്ചു കറികളും മീൻകറിയാണ്. മഞ്ഞ കളറിൽ വാളമ്പുളി ഇട്ടുള്ള മീൻകറിയും ചുവന്ന കളറിൽ തക്കാളിയുടെ പുളി വരുന്ന ഒരു മീൻകറിയും. ചെമ്മീനാണ് ഇവിടെ നമ്മൾ സൈഡിൽ ഫസ്റ്റ് ഓർഡർ ചെയ്തത്. ചെമ്മീൻ കിട്ടുക്കാച്ച് ചെയ്യുന്നു, അതുകൊണ്ട് നമ്മൾ പിന്നീട് വാങ്ങിച്ചിട്ടുണ്ട് ഏതായാലും. ചോറ് വന്നു, നോർമൽ കേരള റൈസാണ് നമ്മൾ ചോറ് ആദ്യം മേടിച്ചത്. കൂടെ നമുക്ക് മീനിൻ്റെ കുറച്ച് വിഭവങ്ങളുണ്ട്. ഇതാണ് തിലോപ്പ്യ പൊരിച്ചത്. 120 രൂപയാണ് തിലോപ്പ്യ ഫ്രൈക്ക്. തിലോപ്പ്യയുടെ പുറക്കം നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, ഉള്ള ഒരുപാട് ഡ്രൈ ആയിട്ടില്ല. ആവശ്യത്തിന് മസാലയൊക്കെ ഉണ്ട്. ഒരു കടൽ മീനിൻ്റെ ചുവ ഇല്ലെങ്കിൽ പോലും ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. അടുത്തത് 60 രൂപ പ്ലേറ്റിന് വില കൊടുത്തിട്ടുള്ള നമ്മുടെ നത്തോലി, പൊടിമീൻ എന്നൊക്കെ വിളിക്കുന്ന സംഭവമാണ്. നമുക്കറിയാലോ കടല പോലെ തിന്നാവുന്നുള്ളൂ. പക്ഷേ ഈ കറികളാണ് എന്നെ അട്രാക്ട് ചെയ്തത്, നല്ല മൺചട്ടിയിൽ വെച്ച കറികൾ. അപ്പം നമ്മൾ ആദ്യം ആ മഞ്ഞ കളറിലെ കറി തന്നെ ഒഴിച്ചു. അല്ല, ഒഴിച്ചു കറി ആണെങ്കിൽ പോലും അതിൽ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ മീൻകറിയൊക്കെ കൂട്ടി ഊണ് കഴിച്ചിട്ട്, അത് നാടൻ സ്റ്റൈലില്ലേ. നല്ല ഒരു പുളിയൊക്കെയുള്ളൊരു കറിയാണ്. അതൊരു മീൻ പുളിങ്കറി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ അതുപോലത്തെ ഒരു കറിയായിട്ട് തോന്നിയത്. മീനൊക്കെ നല്ല ഫ്രഷ് മീനൊക്കെ തന്നെയാണ്. ഈ ചെമ്മീൻ ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 100 രൂപയാണ് ഒരു പ്ലേറ്റിന് വില. അപ്പം നമ്മൾ രണ്ട് പ്ലേറ്റ് മേടിക്കേണ്ടി വന്നു, കാരണം ഒന്ന് തികഞ്ഞില്ല ടേസ്റ്റ്, കാരണം അതാണ് എല്ലാവരും കൂട്ടിയതും. പൊടിമീൻ പിന്നെ ആസ് യൂഷ്വൽ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കറുമുറ തിന്ന് തീർക്കും, അതാണല്ലോ. അപ്പം നമ്മൾ സെക്കൻഡ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റെഡിഷ് കളറാണ്, ഒരുപാട് എന്താ പറയുക എരിവൊന്നും ഉണ്ടാവണം എന്നില്ല. അതെ, പുളി മാത്രമാണ്, പുളിയാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. പിന്നെ സാമ്പാറും അതുപോലെ മറ്റു കറികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിലേക്ക് പോയില്ല, കാരണം മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സൈഡിൽ നമുക്ക് ഇതുപോലത്തെ ക്യാബേജിൻ്റെ തോരനും അച്ചാറും ഒരു പച്ചടിയും അങ്ങനത്തെ ചെറിയ കറികളൊക്കെ വേറെയും സൈഡിലുണ്ട്. നമ്മൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചത്. ഞാൻ പറഞ്ഞല്ലോ സാമ്പാറിൻ്റെ ആവശ്യമില്ല, ഈ മീൻകറി എന്നെ മതി. ഇതാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. തിലോപ്പ കേതം ജുറാസി പാർക്ക് പോലെ ആക്കിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ ചോറുണ്ട് കഴിഞ്ഞു. സെക്കൻഡ് റൗണ്ട് ചോറ് നമ്മൾ എടുത്തത് പൊന്നി റൈസാണ്. അപ്പോൾ തമിഴ്നാട് ഇൻഫ്ലുവൻസും തമിഴ്നാടിൻ്റെ ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെടാൻ വേണ്ടി പൊന്നി റൈസും ഇവിടെ വിളമ്പുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. കൂടെ നമുക്കിവിടെ മോര് അതുപോലെ തന്നെ രസം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കാരണം ഒഴിച്ചു കറിയായ മീൻകറി എന്നെ മതി, നല്ല ടേസ്റ്റ് ഉണ്ട്. പറഞ്ഞ് പറഞ്ഞ് ഷൂട്ട് ചെയ്ത് എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു, ഞാൻ മാത്രം ബാക്കി. ഞാൻ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആ ഹരം.